ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു നിഷാസ് കിച്ചൻ. നിഷാസ് കിച്ചണിൽ ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പി ഒരു സുഗീനാണ്. അപ്പോൾ ചായക്കടയിലൊക്കെ ഉണ്ടാക്കുന്ന സുഗീന നമുക്ക് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ സുഗീൻ തയ്യാറാക്കാനായിട്ട് ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ചെറുപയർ ഒന്ന് കുതിർത്തെടുത്തതാണ്. അപ്പോൾ ചെറുപയർ നന്നായിട്ട് കുതിർത്തെടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഇനി വേവിച്ചെടുക്കണം. അപ്പോൾ ഒത്തിരി ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് കാണിക്കാൻ ഞാൻ എടുത്തത്. അപ്പോൾ നമ്മൾ ചെറുപയറിന്ന് വേവുന്ന സമയം നമുക്ക് ഇതിനുള്ള ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ ബാറ്റർ തയ്യാറാക്കാൻ ഞാൻ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽക്കൊരു കപ്പ് മൈദപ്പൊടി, അതേപോലെ തന്നെ ഒരു കപ്പ് മൈദപ്പൊടിക്ക് ഞാൻ അതേപോലെ ഒരു അരക്കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതേപോലെ ഇത്തിരി അപ്പസോഡ, അതായത് നമ്മളെ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒഴിക്കുന്ന അപ്പസോഡയാണ് ചേർത്ത് കൊടുത്തത്. അപ്പസോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് നമ്മൾ ബാറ്റർ ഒരു മണിക്കൂർ മുന്നേ തയ്യാറാക്കി വെച്ച് നന്നായിട്ട് വരും നമ്മുടെ സുഗീന്. അപ്പോൾ ഇത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന അതേപോലത്തെ ഒരു അളവിലുള്ള ബാറ്ററാണ് നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ വെള്ളം കൂടി പോവരുത്, കാരണം നമ്മുടെ സുഗീന് നല്ല ഉണ്ടാക്കിയിട്ട് നമുക്ക് മുക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ അത്രയും ഇതിലുള്ള പാകത്തിനുള്ള കുറുക്കത്തിന് നമ്മൾ എടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളെ ബാറ്റർ ഒന്ന് നല്ല ആവശ്യത്തിനുള്ള തിക്കോട് കൂടി ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് ബാറ്ററിൻ്റെ പാകം. ഈ രൂപത്തിൽ നമുക്ക് കിട്ടണം. അപ്പോഴാണ് നമുക്ക് ശരിക്കും സുഗീൻ നമുക്ക് ഉണ്ടാക്കി എടുക്കുമ്പോൾ ഇതിൽ മുക്കിയിട്ട് നല്ല ഇതിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് പാകം. അപ്പോൾ ഇത് നമുക്കൊന്ന് അരമണിക്കൂർ നേരം ഒന്ന് മാറ്റി വെക്കുക. അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരം. അപ്പോൾ നമ്മൾ ബാറ്ററൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം നമ്മൾ ചെറുപയർ വെന്ത് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ല. അധികം ഉടഞ്ഞു പോകാനും പാടില്ല. നമുക്ക് പിടിച്ചാൽ ഇങ്ങനെ കിട്ടുന്ന രൂപത്തിൽ നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ അധികം വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കരുത്. അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ഇനി നമ്മൾ ചെറുപയറിലേക്ക് ആവശ്യമായി ചേർത്ത് കൊടുക്കാൻ പോകുന്ന അടുത്തത് അവിലാണ്. ഒരു കപ്പ് അവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അവിലും കൂടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ സുഗീൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കാറ്. ഇപ്പോൾ നമ്മൾ കടകളിലും അങ്ങനെ അധികം ആരും ഉണ്ടാക്കുന്നില്ല, അതേപോലെ വീടുകളിലും ഇത് ഉണ്ടാക്കുന്നില്ല. പിന്നെ ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു തേങ്ങയുടെ പകുതി മുറിയാണ്. പകുതി മുറി മുഴുവനായിട്ട് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അവിലൊക്കെ ആവശ്യത്തിന് ചേർക്കുമ്പോൾ നമ്മൾ സുഗീൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഒരു കപ്പ് അവിലും അതേപോലെ ഒരു കപ്പ് ചെറുപയറിലേക്ക് ഒരു കപ്പ് അവിൽ, അതേപോലെ നമ്മുടെ ഒരു മുറി തേങ്ങയും കൂടി ചേർത്തിട്ടാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര. അപ്പോൾ ഞാൻ കാണിക്കുന്നത് 6 ടീസ്പൂൺ. പിന്നെ ഏലക്ക പൊടിച്ചത്. അതുപോലെ നമ്മൾ 6 ടേബിൾ സ്പൂൺ ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് സെയിം കപ്പ് കൊണ്ട് ഒരു കപ്പ് ചേർത്ത് കൊടുത്താലും നന്നായിട്ടിരിക്കും. അപ്പോൾ മധുരമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ മധുരം നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നത്, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. അപ്പോൾ നമ്മൾ അവിലും ചെറുപയർ തേങ്ങ എല്ലാം കൂടി നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണം. വെള്ളം നന്നായിട്ട് കൂടിപ്പോയാൽ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. അതേപോലെ നമ്മുടെ ബാറ്ററിൽ ആകെ കുഴഞ്ഞു പോകും. അപ്പോൾ ഞാനിത് ബോൾസാക്കിയിട്ട് മാറ്റി വെക്കുകയാണ്. ബോൾസാക്കി മാറ്റി വെച്ച് നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ആക്കി നമ്മളെ കൈയൊക്കെ ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് എണ്ണയിലും അധികം ആവില്ല, അതേപോലെ തന്നെ നമ്മൾ ബാറ്ററിലും മുങ്ങിപ്പോവാതിരിക്കാനാണ് അപ്പോൾ ബോൾസാക്കി മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഞാനിവിടെ കലക്കി വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ബാറ്റർ നന്നായിട്ട് ഇരിക്കണം. അപ്പോൾ നല്ലൊരു സുഗീൻ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഓരോ ബോൾസും നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം, നന്നായി കവർ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ ചട്ടി ഒരു ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ചെറുപയർ വെറുതെ ഇരിക്കാവും. അപ്പോൾ നിങ്ങൾ സുഗീന് വീട്ടിൽ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവരും നമ്മൾ കടകളിൽ നിന്നൊക്കെയാണല്ലോ വാങ്ങിക്കാറ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. നല്ല ഒരു വൈകുന്നേരത്തെ നമ്മളിങ്ങനെ ചായക്കൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പമായിട്ട് തയ്യാറാക്കാൻ പറ്റിയതാണ്. ബാറ്റർ ഒന്ന് കൂട്ടി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് എല്ലാതും ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത് സുഗീൻ്റെ ഫസ്റ്റത്തെ ഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് എല്ലാതും ഒന്നും മറിച്ചൊക്കെ ഒന്ന് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത് സുഗീനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന ഒരുപാട് പേര് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കി കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ആദ്യത്തെ നമ്മളെ സുഗീൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെക്കുകയാണ്.
അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ സുഗീനും ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ബാക്കിയുള്ള സുഗീനും കൂടി ഞാനൊന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. ഇതേപോലെ ഞാൻ എല്ലാ സുഗീനും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളെ സുഗീൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ സുഗീന് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നല്ല സോഫ്റ്റും പുറത്ത് അകത്ത് നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മളെ സുഗീന് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.